എൻ്റെ ഒരു മനസ്സിലുള്ളത് പറയാണ്. അത് എന്നെ പറ്റിയിട്ട് എന്താ അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്ന് എനിക്കറിയില്ല. ഒരു ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ഡാൻസ് അറിയുന്ന ഒരു കുട്ടീനെയോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരിയെയോ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവുമോ എന്നറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരാളാണ്. അത് അതിൽ സംതൃപ്തനാണോ എന്ന് അറിയണം. ശരിയാ, വീട്ടിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്തത്, ഇതൊന്നും ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ ചോദിക്കാൻ പറ്റാത്തതാണ്. അതാണ് ജെ വി ജംഗ്ഷന്റെ ഇത്രയും കാലമായിട്ട് മനസ്സിൽ അടക്കപ്പെടുത്തി ചോദ്യമാണ്. അതായത് ഒരു സമ്പൂർണ്ണ കലാകാരനായിട്ടുള്ള ശ്രീ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരിക്ക് എന്തുകൊണ്ട് ഒരു നർത്തകിയെ, ഒരു ഗായികയെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാസബരിയുള്ള ഒരാളെ വിവാഹം കഴിച്ചുകൂടായിരുന്നു? അങ്ങനെയുള്ള എന്തെങ്കിലും വിഷമം, ഒരു എന്താ പറയണ്ട, ഒരു വീർപ്പുമുട്ട് എപ്പോഴെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടോ? നമ്മൾ വിവാഹത്തിന് മുമ്പ് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് പലരും ഉണ്ടാകും. പക്ഷേ നമുക്ക് വിവാഹ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടത് സ്നേഹമാണ്, കലവറയില്ലാത്ത സ്നേഹം. അതെനിക്ക് അത് മാത്രമല്ല, എന്നെ കൊണ്ടു നടത്തണം. ഞാനിങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു പുമ്പാറ്റ പോലെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനെ പിടിച്ച് ഒരു സ്ഥലത്ത് നിർത്തണം, എന്നാലേ ജീവിതമുള്ളൂ. അത്തരം കഴിവ് ഉള്ള ആളാണ് ദേവി. അത് മാത്രമല്ല, വല്ലാത്ത സ്നേഹം, വീർപ്പുമുട്ടിക്കുന്ന സ്നേഹമാണ് ദേവിയുടെ. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ത്രീ എനിക്ക് ദേവി തന്നെയാണ്. യാതൊരു സംശയമില്ല, ദേവി ഒരു ദേവി തന്നെയാണ്, സംശയമില്ല. അതാണ് താങ്കളുടെ ജീവിതത്തിൻ്റെ ഒരുപാട് ദുർഘട ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ സന്ധികളിലൊക്കെ ഒരു പക്ഷേ താങ്ങായിട്ട് സംശയമില്ല. അത്രയും വിഷമം എന്നെ ഞാൻ അവിടെ അനുഭവിപ്പിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ പലപ്പോഴും ബാബദാസിനോടിലൂടെയൊക്കെ താങ്കളുടെ വിവരം അറിയുന്നുള്ളതുകൊണ്ട് പറയാം, ഒരുപക്ഷെ ശ്രീ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി തിരിച്ച് ജീവിതത്തിലേക്കും കലയിലേക്കും മടങ്ങിയതിന് രണ്ട് കാരണം, ഒന്ന് സംഗീതം, ഒന്ന് സ്നേഹമാണ്. തീർച്ചയായിട്ടും രണ്ട് മരുന്നുകളാണ് താങ്കളുടെ ശരീരത്തിലെ. പുറത്തുനിന്നുള്ള സ്നേഹവും എൻ്റെ മനസ്സിലെ സ്നേഹവും ആണ് അതിൻ്റെ കാരണം. പുനർജന്മമാണ് താങ്കളുടേത്. ആരും സംശയമില്ല, ഞാനിങ്ങനെ വന്നിരിക്കുന്നു എന്ന് എൻ്റെ മോൻ വരെ വിചാരിച്ചിട്ടില്ല. ചെറിയ ഡോക്ടർ അന്ന് അവിടുന്ന് വെല്ലൂരിൽ നിന്നുള്ള റിസൾട്ട് കണ്ടിട്ട് അവന് സങ്കടമായി എന്ന് പറഞ്ഞു. അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല ഇനി എന്നൊക്കെ, കാരണം തലയിൽ ഹെമറേജ് ആയിരുന്നു ശരിക്കും. ആ മസ്തിഷ്ക ആഘാതമൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നീട് ഒരിക്കലും തിരിച്ച് വളരെ അപൂർവം അപൂർവമാണ്. ഞാനിവിടെ വന്നിരിക്കുന്നു പറയുന്നത്, ഒന്ന് ഈ പരിപാടിയോടും ഞാൻ ഇത് എത്ര പോപ്പുലറായ പരിപാടിയാണ്, പിന്നെ ബ്രിട്ടാസിനോടുള്ള സ്നേഹം, പരിഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം ചിലപ്പോൾ. അതെ, പരിഭവങ്ങളും പരാതൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഉള്ള ആളാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഈ പടിയൊന്നും എനിക്ക് കറയാൻ പറ്റില്ല. എന്നെ എൻ്റെ മോനാണ് കൃത്യമായിട്ട് അസസ് ചെയ്തത്, ചെറിയ ആൾ ഡോക്ടർ അവൻ മിടുക്കനാണ്. അവൻ അന്നേ പറഞ്ഞു, ഇപ്പോഴും പറയാറുണ്ട്, അച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കണമെന്ന് വിശ്വസിച്ചിട്ടില്ല. താങ്കൾ വിശ്വസിച്ചിരുന്നു? ഞാൻ വിശ്വസിച്ചു, ഞാൻ ഇനിയും പാടുകയും ചെയ്യും, ഇപ്പോഴും ഞാൻ എനിക്ക് ഉറപ്പുണ്ട്. അതാണ് ആ ഒരു മനസ്ഥൈര്യമാണ് താങ്കളെ നിർത്തുന്നത്. അടുത്ത പരിപാടിക്ക് ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് മൈക്ക് പിടിച്ച് സുഖമായിട്ട് പാടിയെന്ന് വരും. വരട്ടെ ഒരാൾ. അവിടെ വലിയൊരു ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴായിരുന്നു അത്. ഭയങ്കര സംഗീതം കേട്ടോണ്ട് തന്നെയായിരുന്നു, ഫുൾ ടൈം ഇങ്ങനെ പാടാൻ പറ്റില്ല. അപ്പം പിന്നെ പക്ഷേ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ അതിനുള്ളൊരു നല്ലൊരു പ്രചോദനമായിരുന്നു അത്. പാട്ട് കേട്ട് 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 അതിലോട്ട് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളത് അവരുടെ ഭയങ്കര ഒരു ആത്മവിശ്വാസമായിരുന്നു. എനിക്ക് പറ്റും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഒന്നും ഇനി പാടാൻ പറ്റില്ലല്ലോ, ഭയങ്കര വിഷമമായിരുന്നു നമുക്ക് കാണുമ്പോഴും. പക്ഷേ നവരാട്ടിന് ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റി ആയിരുന്നു. താങ്കളിപ്പോൾ വളരെ നോർമൽ ആയിരിക്കുന്നു, കാരണം വെച്ചാൽ ചിന്തയും സംസാരവും എല്ലാം നോർമലായി. ഇനിയിപ്പം ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യേണ്ടത് മാത്രം, കറക്റ്റ് വരും. അതൊക്കെ ഇവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഈ മുത്തച്ഛനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വളരെ ഈസി ആയിട്ടാണ് ഇത്രയും രസികനായ ഞാൻ ഒരു നടനെയും ഒരു പാട്ടുകാരനെയും കൊണ്ടുവന്നിരിക്കുന്നത്.